അലിഗ്ര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എഗ് റോസ്റ്റ് ആണ്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. മുട്ട പുഴുങ്ങിയത് 3 എണ്ണം. ഈ റോസ്റ്റിലേക്ക് നമ്മൾ ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. ചെറിയുള്ളി ഏകദേശം ഒരു 30 മുതൽ 40 വരെ. തക്കാളി ഒരെണ്ണം, വെളുത്തുള്ളി 4 ചുള, ഇഞ്ചി ചെറിയൊരു കഷ്ണം, പച്ചമുളക് ഒരെണ്ണം, കറിവേപ്പില ആവശ്യത്തിന്. ഇതിലേക്ക് ആവശ്യമായ പൊടികൾ: കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, പെരിഞ്ജീരകം പൊടിച്ചത് 3/4 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, എണ്ണ ആവശ്യത്തിന്, കടുക് ആവശ്യത്തിന്, വെള്ളം ആവശ്യത്തിന്. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുകിടാം. വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കാം. കറിവേപ്പിലയും ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന 30 മുതൽ 40 വരെയുള്ള ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കാം. ഉള്ളി വഴറ്റാൻ ആവശ്യമായ ഉപ്പ് കൂടെ ചേർക്കാം. വരാൻ ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കാം. നമ്മൾ ഈ റോസ്റ്റിലേക്ക് സവോള ചേർക്കുന്നില്ല, പകരം കുഞ്ഞുള്ളിയാണ് ചേർക്കുന്നത്. ഉള്ളി വഴന്നു വരുന്ന ഈ സമയത്ത് നമുക്ക് 2 ടേബിൾ സ്പൂൺ എടുത്തു വെച്ചിരിക്കുന്ന കാശ്മീരി മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആവശ്യത്തിന് വെള്ളം കൂട്ടി പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. പേസ്റ്റ് പരുവത്തിൽ കലക്കി ഇങ്ങനെ മാറ്റി വെക്കുക. നമ്മുടെ ഉള്ളി ഒരു ബ്രൗൺ കളർ ആവുമ്പോൾ അതിലേക്ക് ഈ പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. നമ്മൾ വഴറ്റിക്കൊണ്ടിരുന്ന ഉള്ളി വഴണ്ടി വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു 15 മിനിറ്റോളം ഉള്ളി വഴറ്റാൻ സമയമെടുത്തു. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് ഇതിനകത്തേക്ക് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത പേസ്റ്റാണിത്. ഈ കൂട്ടിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസിൽ 3/4 ടേബിൾ സ്പൂൺ പെരിഞ്ജീരക പൊടിയും കൂടെ ചേർക്കാം. ഇതിന്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പെരിഞ്ജീരകം ഒരു പാനിലിട്ട് നന്നായിട്ട് ചൂടാക്കി മിക്സിയിൽ പൊടിച്ചെടുത്തതാണ് പെരിഞ്ജീരക പൊടി. പൊടികളുടെ എല്ലാം പച്ചമണം നന്നായി മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു തക്കാളി ഇടുക. നമ്മൾ ചേർത്ത തക്കാളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയം നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് കറക്റ്റ് ആണോ നോക്കുക. ഇനി ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന
നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയുടെ മൂന്ന് സൈഡ് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്ത് ഇതിലേക്ക് ഇടുക. മസാലയൊക്കെ മുട്ടയ്ക്കകത്ത് നന്നായിട്ടൊന്ന് പിടിക്കാനാണ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മിനിറ്റത്തേക്ക് മൂടി വെച്ച് വേവിക്കാം. വെച്ചിട്ട് 1 മിനിറ്റ് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ എഗ് റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. നമുക്കിതൊരു സെർവിംഗ് ബൗളിലേക്ക് മാറ്റാം. റോസ്റ്റിലേക്ക് ശ്രദ്ധിക്കേണ്ട 2 കാര്യങ്ങൾ: 1 ഉള്ളി ഉപയോഗിക്കുക, 2 കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുക. തുടർന്നും എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. പുതിയൊരു ഡിഷുമായി കാണുമ്പോഴേക്കും